ഹലോ, നമസ്കാരം. എസ് എം ഗാർഡൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മളുടെ സ്വന്തം ബട്ടർഫ്ലൈ പ്ലാന്റിനെ കുറിച്ച് പറയാനാണ്. ഇതിൻ്റെ ശരിക്കുള്ള പേര് ഓക്സാലിസ് പ്ലാന്റ് എന്നാണ്. നമ്മളെന്നാലും ഇതിൻ്റെ ഇല കണ്ടാൽ ചിത്രശലഭത്തിൻ്റെ ഇത് എന്താണ് ചിറകുകൾ പോലെ തോന്നുന്നതുകൊണ്ടാണ് നമ്മളിവയെ ബട്ടർഫ്ലൈ പ്ലാന്റ് എന്ന് പറയുന്നത്. ഇവയുടെ കെയർ, ഇവയുടെ പ്രൊപ്പഗേഷൻ, ഇതിനെക്കുറിച്ചൊക്കെ വളരെ ചെറുതായിട്ടൊന്ന് പറയാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. ഈ ചെടി അധികം വെയിൽ വേണ്ടാത്ത ചെടിയാണ്. ഇതൊരു 50% വെയിൽ മതി ഇതിന് വളരാനായിട്ട്. പിന്നെയുള്ളത് നല്ലൊരു ഷെയ്ഡിൽ വെച്ച് വളർത്തിയെടുക്കുക, നല്ല ഭംഗിയായിട്ട് കിട്ടും. ഇതിൻ്റെ 3 ഷെയ്ഡാണ് സാധാരണയായിട്ടുള്ളത്. ഒരു പച്ചയുണ്ട്, ഒരു ഡാർക്ക് വയലറ്റ് ഉണ്ട്, പിന്നെ ഇതുണ്ട്. നമ്മളുടെ കയ്യിൽ ഇത് മാത്രമേ ഉള്ളൂ. ഇതിലൊരു ചെറിയ പൂ ഉണ്ടാകും, പിങ്ക് കളറിലെ പൂ കൊലകൊലകളായിട്ട് വരും. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. പൂക്കളെക്കാട്ടിലും ഈ ചെടിയുടെ ഭംഗി ഇലകൾ തന്നെയാണ്. അപ്പോൾ അങ്ങനെ. പിന്നെ ഇതിൻ്റെ പോട്ടിംഗ് മിക്സ് എന്ന് പറയുന്നത് വെള്ളം പെട്ടെന്ന് വാർന്നു പോകുന്നതാകണം. മണ്ണ്, മണൽ, കുറച്ച് ചാണകപ്പൊടി ചേർന്നൊരു മിക്സിനകത്ത് വെച്ചാൽ മതി. വെള്ളം കൊടുക്കുന്നത് ഇതിൻ്റെ മീഡിയം, നന്നായി ഡ്രൈ ആയതിനു ശേഷം മാത്രമേ വെള്ളം ഓരോ തവണയും കൊടുക്കാവുള്ളൂ. തണലിൽ വെച്ച് വളർത്തിയെടുക്കണം. അങ്ങനെയൊക്കെയാണ്. ഇതിൻ്റെ പ്രൊപ്പഗേഷൻ പറയുമ്പോഴത്തേക്ക് ഇതിൻ്റെ ചുവട്ടിൽ നിന്ന് ചെറിയ ചെറിയ മഞ്ഞൾ പോലെ, അല്ലെങ്കിൽ ഈ പാക്ക് എന്ന് പറയത്തില്ലേ നമ്മുടെ അടയ്ക്ക, അതിൻ്റെയൊക്കെ എന്താണ് ഞെട്ട് പോലെയൊക്കെ വരുന്ന ഒരു തരം കുഞ്ഞു കിഴങ്ങുകളാണ് ഇതിൻ്റെ ചുവട്ടിലുണ്ടാകുന്നത്. അത് പറിച്ച് മാറ്റി വെച്ച് നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കാം. അതെല്ലാം മൂപ്പത്തിയ ഇല ചുവട്ടിൽ നിന്ന് അടർത്തിയെടുത്ത വെള്ളത്തിൽ വെച്ച് വേരുപിടിപ്പിച്ചും നമുക്ക് പുതിയ ചെടി ഉണ്ടാക്കിയെടുക്കാം. കുറച്ച് ശ്രദ്ധ വേണമെന്നേ ഉള്ളൂ. വലിയ പാടൊന്നുമില്ല അത് തൈയൊക്കെ പിടിപ്പിച്ചെടുക്കാനായിട്ട്. എന്താണേലും വളരെ ഭംഗിയുള്ള ചെടിയാണ്. പിന്നെ നോക്കാനിച്ചിട്ട് പാടാണ്. വെള്ളം കൂടരുത്, വെയിൽ കൂടരുത്, പെട്ടെന്നങ്ങ് ചീഞ്ഞു പോകും. എവിടുന്ന് കിട്ടിയാലും വാങ്ങിച്ചോളണം. അധികമൊന്നും നഴ്സറികളിലൊന്നും ഇല്ലാത്തൊരു ചെടിയാണ് ഈ, തീർത്തും വിദേശിയായ ഈ ചെടി കേട്ടോ. ഹോം ഗാർഡനൊക്കെ നടത്തുന്നവരുടെ കൈകളിലാണ് സാധാരണ ഉണ്ടാകാറുള്ളത്. എവിടുന്ന് കണ്ടാലും വാങ്ങിച്ചോണം. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പച്ച ഷെയ്ഡ് വരുന്ന ചെടിക്ക്. ഏത് എല്ലാ കളറിലും ഉണ്ടാകുന്ന പൂക്കൾ സെയിം പൂക്കൾ തന്നെയാണ്. എൻ്റെ കയ്യിൽ ഈ ഒരു വയലറ്റ് കളറാണ് ഉള്ളത്, വേറൊരു ഡാർക്ക് വയലറ്റും കൂടെ ഉണ്ട്. ഈ ഒരു 3 കളറിലാണ് ഞാൻ ഈ ചെടിയെ കണ്ടിട്ടുള്ളത്. എന്താണേലും വളരെ ഭംഗിയുള്ളൊരു ചെടിയാണ്. അപ്പോൾ അവിടുന്ന് കിട്ടിയാലും എല്ലാവരും വാങ്ങണം. ഇതിനെ കെയർ ചെയ്യാനായിട്ട് വേണ്ടത് കുറച്ച് ശ്രദ്ധയാണ്. ഇല്ലെങ്കിൽ പെട്ടെന്ന് നശിച്ചു പോകുന്ന ഒരു പ്ലാന്റാണ്. വെള്ളം കൊടുക്കുന്നതിലും വെയിൽ വെക്കുന്നതിലും വെയിലത്ത് വെക്കുന്നതിലും ഒക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ നമുക്കിത് വളരെ ഭംഗിയായിട്ടും ബുഷിയായിട്ടും വളർത്തിയെടുക്കാം. പിന്നെ ഹാങ്ങിങ് പോട്ടിലും വെക്കാം കേട്ടോ, അതും ഒരു ഭംഗിയാണ്. എനിക്കിഷ്ടം ഇത് സാധാരണ പോട്ടിൽ വെച്ച് വളർത്തുന്നതാണ്. അപ്പോൾ ഈ സുന്ദരിയെക്കുറിച്ച് ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. എവിടുന്ന് കിട്ടിയാലും വാങ്ങണം. ഇത് ഞാൻ ഇതിൻ്റെ പച്ച ഇങ്ങനെ അന്വേഷിക്കുന്നുണ്ട്. എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു, അതങ്ങ് നശിച്ചു പോയേ. അപ്പോൾ കുറച്ച് ശ്രദ്ധയോടുകൂടിയ പരിചരണം ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ആവശ്യമുള്ളൊരു ചെടിയാണ്. വെള്ളം കൊടുക്കുന്നത് നോക്കിക്കൊടുക്കുക, വെയിലത്ത് വെക്കുന്നത് സൂക്ഷിച്ച് ചെറിയ വെയിലത്ത് വെക്കുക. അത്രയൊക്കെ ഉള്ളൂ ഈ സുന്ദരിയെക്കുറിച്ച് പറയാം.